ഹലോ, വെൽക്കം ടു മൈ വേൾഡ്. 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ അവിൽ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കുന്നത്. അരമുറി തേങ്ങ, ചെറുള്ളി, നല്ല ജീരകം, കറിവേപ്പില, പച്ചമുളക്. ഇത്രയാണ് അതിൽ വേണ്ടത്. നമുക്ക് ഫസ്റ്റ് തന്നെ നാളികേരം അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ആ നാളികേരത്തിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, നല്ല ജീരകം, കറിവേപ്പില മാറ്റിച്ചിട്ട് ബാക്കിയെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കാം. നാളികേരം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് നാളികേരം കൂടുതൽ ഇടുമ്പോൾ ടേസ്റ്റ് തോന്നിയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അരമുറി തേങ്ങ എടുത്തത്, ഒരു ചെറിയ തേങ്ങയുടെ അരമുറി. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഇടുന്നുള്ളൂ ഞാൻ. ചെന്തെങ്കിൽ ഇനി വെജിറ്റബിൾസിൻ്റെ കൂടെ ഇടുമ്പോൾ കൂടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ചെറിയ 1/4 ടീസ്പൂൺ ഇട്ട് ഈ പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കുക്കറിലാണ് ഇത് പാകം ചെയ്യുന്നത്. അതിനായിട്ട് നന്നായി കഴുകിയ വെജിറ്റബിൾസ്, ഞാനിതിൽ ഒരുവിധം എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്, എല്ലാം കുക്കറിലേക്ക് ഇടാം. നമ്മളിതിലേക്ക് വെള്ളം പൊതുവെ കുറവാണ് ഉപയോഗിക്കുക. അതിലേക്ക് തൈര് ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, നമ്മൾ നേരത്തെ എടുത്തു വെച്ച കറിവേപ്പില ഇട്ട്, പിന്നെ ഞാൻ അതിലാണ് കുറച്ചും കൂടി നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക കയ്യിൽ വെച്ച്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി ആ വെജിറ്റബിൾസിലൊക്കെ ആ തൈര് നന്നായി ഒന്ന് പിടിക്കാനായിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യണത്. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. തൈര് കുറച്ച് കൂടുതലുള്ളതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ അരച്ച് വെച്ച് നാളികേരം ഇതിലേക്ക് ചേർക്കുക. അതിതും നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷ് കൂടിയാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് കുക്കറിൽ വയ്ക്കുക, ഒരു വിസിലടിക്കുക, വേഗം ആകുന്നൊരു ഡിഷാണ്. നമ്മളിത് അല്പം കുറച്ച് വെള്ളം, ഇത് പറയുന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂൺ അത്രയും വെള്ളം ആ തൈര് ഉള്ള പാത്രത്തിൽ, അപ്പോൾ തൈരും കൂടി ഒരു അംശം കൂടിയും കിട്ടുമല്ലോ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം എടുത്ത് ഒരു 3 ടീസ്പൂൺ രീതിയിൽ വെള്ളം എടുത്ത് ഒഴിച്ച് അടച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഗ്യാസൊന്നും ഓണാക്കിയിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് സ്റ്റവ് ഓണാക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിടാം. ഹൈ ഫ്ലെയിം ഒന്നും വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം വെള്ളം ഒഴിക്കണില്ലല്ലോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിയുമ്പോൾ ഇനി കരിയണ്ട, നാളികേരമൊക്കെ ഇടുന്നതല്ലേ. നമ്മൾ ചെറിയ തീയിലിട്ട് പാകം ചെയ്തെടുത്ത അവിയൽ ഇത് റെഡി ആയിരിക്കണം. കുഴയാണ്ട് കിട്ടണ അവിയൽ. ഞാൻ ഇളക്കിയിട്ടും അധികം കുഴഞ്ഞതിന് നമുക്ക് കാണാമല്ലോ, കുഴഞ്ഞിട്ടില്ല. എനിക്കിതിൽ തൈരിൻ്റെ ഇത് കൂടിയാൽ ഭയങ്കര എന്താ പറയുക, നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ജീരകം നമുക്ക് ആവശ്യമനുസരിച്ച് ഇടാം കേട്ടോ. ജീരകമൊക്കെ കൂട്ടിയും കുറച്ചും ആവിയിൽ ആവി പറക്കുന്ന അവിയൽ
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.